നമ്മുടെ ലിക്വിഡിൽ നമ്മളുണ്ടാക്കിയ ലിക്വിഡിൽ ഇത് മുക്കിയിട്ട് ഓണാക്കുമ്പോൾ നോക്കിയേ, വാവ്, കുറേ കുമ്പളകൾ വരുന്നുണ്ട് കേട്ടോ. മറ്റേ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിംഗ് ആണ്. അതായത് നമ്മൾ ലോ ബഡ്ജറ്റിൽ ഒരു ബബിൾ മേക്കിംഗ് മെഷീൻ ആണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ കിട്ടല്ല, വാ. അപ്പോൾ മനസ്സേ, ഇതാണ് നമ്മൾ ഐറ്റട്ടാ, ചെറിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ മനസ്സേ നോക്കിയേ, നമ്മൾ തുറന്നെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആമസോണിൽ നിന്നാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു സംഭവം തന്നെ നല്ല കീറി പൊളിച്ചെടുക്കുക. കീറി പൊളിക്കാൻ തന്നെ പറ്റുള്ളൂ. ഇവിടെയൊക്കെ കീറിയാൽ ഇത് കിട്ടുക. വാ, അപ്പോൾ നോക്കി എൻ്റെ മുകളിൽ നോക്കിയാൽ ബബിളിൻ്റെ ഷീറ്റ് ഉണ്ട് കേട്ടോ. ബബിൾ ഷീറ്റ് ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും ഇത് പൊട്ടിക്കാൻ, പൊട്ടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കിയാൽ നമ്മളെ ഐറ്റം ഇതാണ് കേട്ടോ. എനിക്ക് ചെറിയൊരു ബോക്സാണ് ഇത് കണ്ട, ചെറിയൊരു ബോക്സാണ്, ചെറിയൊരു ഐറ്റം തന്നെയായിരിക്കും. അപ്പോൾ നോക്കി ഈ ഒരു സീല് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളുടെ ഐറ്റത്തെ പുറത്തെടുക്കാം. പുറത്തേക്ക് എടുക്കാം കേട്ടോ. വാവ്, ഇതാണ് ഐറ്റം. അത് ഇതിൻ്റെ ഉള്ളിൽ നമുക്കൊരു ബബിൾ ഷീറ്റ് വരുന്നുണ്ട് കേട്ടോ. നോക്കിയാണ്ട ഇങ്ങനെ പൊട്ടിച്ച് കളിക്കാൻ പറ്റുന്ന അടിപൊളി ഷീറ്റാണ്. അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത് ലിക്വിഡാണ്. അതായത് നമ്മളെ ബബിൾ ഉണ്ടാക്കാനുള്ള ആ ഒരു ലിക്വിഡ് കണ്ട, ഈ ഒരു ഐറ്റം തന്നെ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ ഒരു ബബിൾ ഷീറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളുടെ ഗണ്ണ് ഇത് പുറത്തെടുക്കുകയാണ് കേട്ടോ. വാവ്, നോക്കിയേ, സിമ്പിളായിട്ടുള്ള ചെറിയൊരു ഗണ്ണാണ് കേട്ടോ. കണ്ട, ഇതിൻ്റെ ഉള്ളിൽ വേറൊരു സംഭവം കിട്ടുന്നുണ്ട്, ഒരു കപ്പ് പോലെ. അപ്പോൾ നമുക്ക് ഈ ഷീറ്റ് മാറ്റിയിടാം, ഇത് വേണ്ട, കപ്പ് പോലെ. ഈ കപ്പിലാണ് നമ്മൾ ആ ലിക്വിഡ് വെച്ചിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് വേണം നമ്മൾ ഗൺ ചെയ്ത് വെക്കാൻ. സംഭവം നോക്കിയാൽ ലോ ബഡ്ജറ്റാണ്. അപ്പം നമ്മളുടെ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റി ഭയങ്കര കുറവാണ് കേട്ടോ. കണ്ട, അത്ര ക്വാളിറ്റിയുള്ള നമ്മളുടെ പ്ലാസ്റ്റിക് ഒന്നല്ല. അപ്പോൾ ആരെങ്കിലും ചവിട്ടിയാലും പടപടാന്ന് പൊട്ടിപ്പോകും. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് മുന്നേ ഇതിൻ്റെ ഒരു സൈഡ് വ്യൂ ഒക്കെ നോക്കാം. അപ്പോൾ ഇതിലൊരു നോക്കിയാൽ ഇതേപോലെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇത് ഇലക്ട്രിക്കാണ്. പിന്നെ ഇതിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട് കണ്ട, ഇതിലാണ് ഇതിൻ്റെ ബട്ടൺ കൊടുത്തിട്ടുള്ളത് കണ്ട. അപ്പോൾ നമുക്ക് നോക്കിയാൽ ഇത് അമർത്തിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിൽ ബാറ്ററി എന്നൊരു പോർഷൻ ഉണ്ട്, അത് ഈ ഒരു വശത്താണ് കണ്ടത്, ഇതിൻ്റെ മുകൾ വശത്താണ് ബാറ്ററി. ഈ ഒരു പോർഷനിലേക്ക് ഇത് പിടിച്ച് അമർത്തിയിരുന്നു. ഇതിൽ 1.5-ൻ്റെ 3 ബാറ്ററിയാണ് ഇതിൽ ഇടാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം. അപ്പോൾ നമുക്ക് ഇതിൽ ബാറ്ററി ഒക്കെ ഇട്ട് നോക്കിയിട്ട് നമുക്കൊന്ന് ഓണാക്കി നോക്കാം. അപ്പോൾ മനസ്സിലാക്കി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ബാറ്ററി ഇടാണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ നോക്കി ഈ ഒരു പോർഷൻ എടുത്ത് മാറ്റിയിട്ട് നമ്മളിത് ഇതേപോലെ 3 ബാറ്ററി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാണ്. 1.5-ൻ്റെ ബാറ്ററിയാണ് കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഒരു ടോപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. വാ, കഴിഞ്ഞു. ഇനി നമുക്കിത് ഈ ഒരു ബട്ടൺ ഞെക്കി നോക്കാം കേട്ടോ. സംഭവം വർക്ക് ചെയ്യുന്നുണ്ട് കണ്ട, കാറ്റ് വരുന്നുണ്ട് കേട്ടോ ഇതിൽ. ഫ്രണ്ട്സ്, അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു കപ്പില്ല, അവർ തന്നൊരു കപ്പാണ്. ഈ കപ്പിലേക്ക് നമുക്ക് ഈ ലിക്വിഡ് ഇതിൽ ഒഴിക്കണം. അപ്പോൾ നമ്മൾ ദൂരെ അങ്ങ് എടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊരു ടോപ്പും കൂടി ഉണ്ട്, അത് നമ്മൾ ഇതേപോലെ പയ്യെ എടുത്തതിന് ശേഷം ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചങ്ങ് കൊടുക്കുകയാണ് കണ്ട, ഇങ്ങനെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അടച്ചു വയ്ക്കാം. അപ്പോൾ മനസ്സിലാക്കിയാൽ നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ഗണ്ണ് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുകയാണ് കേട്ടോ. ഇനി ഈ ഒരു ടെസ്റ്റും കൂടി ഉണ്ട്. അപ്പോൾ മനസ്സിലാക്കി നമ്മൾ ഈ ഒരു ഗണ്ണിൻ്റെ ഫ്രണ്ട് വശം നോക്കിയാൽ ഈ ഒരു ലിക്വിഡിൽ ഇതേപോലെ തന്നെ ഇങ്ങനെ ആക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളിത് ഈ ബട്ടൺ പിടിച്ച് അമർത്തുമ്പോൾ നോക്കിയാൽ ബബിൾ നോക്കിയാൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന നോക്കിയാൽ അടിപൊളിയായിട്ടാ, സംഭവം കൊള്ളാം. ഫ്രണ്ട്സൊക്കെ അത്യാവശ്യം തന്നെ നമുക്ക് ഒരു കുമ്പളകൾ പോകുന്നുണ്ട് കണ്ട, കുറേ കുമ്പളകൾ പോകുന്നുണ്ട്. സംഭവം നോക്കിയാൽ അടിപൊളിയൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. അതൊക്കെ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന കിട്ടുള്ളൊരു ഐറ്റം. എന്തോരം കുമ്പളകളെ പോണ്.
നോക്കിയാൽ സംഭവം നോക്കിയാൽ അടിപൊളിയായിട്ടാ. അപ്പോൾ സംഭവം ലോ ബഡ്ജറ്റിൽ ഉണ്ടാക്കിയൊരു ബബിൾ മേക്കിംഗ് മെഷീനാണ്. അത്യാവശ്യം കനമൊക്കെ ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം രീതിയിൽ നല്ല കുമ്പളകൾ ഉണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ കളിക്കാൻ പറ്റും. അപ്പം നമുക്ക് തന്ന ആ ഒരു ലിക്വിഡ് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ലിക്വിഡിൽ ഇത് വർക്ക് ചെയ്യണമെന്ന് നോക്കണ്ടേ. അപ്പം നമ്മൾ ഇത് ആ ലിക്വിഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ലിക്വിഡ് തയ്യാറാക്കി, നമ്മൾ മുന്നേ ബബിൾ മേക്കിംഗ് മെഷീൻ ഉണ്ടാക്കിയപ്പോൾ ഒരു ലിക്വിഡ് തയ്യാറാക്കിയിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഇന്ന് കുമ്പളകൾ പോകേണ്ടത് നോക്കിയാലേ. അപ്പോൾ ആ ഒരു എക്സ്പെരിമെൻറ്റ് കൂടി ചെയ്യാട്ടോ നമുക്ക്. അതിനായിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ദീദിയുടെ ഷാമ്പു ഒഴിക്കാൻ കേട്ടോ. അപ്പോൾ ദീദിയുടെ ഷാമ്പു എടുക്കണത് എന്തുകൊണ്ട് എടുക്കുന്നത് വെച്ചാലേ ഇതിൻ്റെ ഷാമ്പുവിന് ഭയങ്കര പത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ദീദി ഷാമ്പു എടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒരു 3 ഷാമ്പു നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നോക്കി 3ാമത്തെ ഷാമ്പും കൂടി നമ്മളിത് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാക്കി നമ്മളിത് 3 ഷാമ്പു ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇത് ഒരു ഗ്ലിസറിൻ, ഇതിന് ആകെ 30 രൂപ വരുന്നുള്ളൂ, എല്ലാ മെഡിക്കൽ ഷോപ്പിൽ നിന്നും കിട്ടും. ഈ ഗ്ലിസറിൻ കുറച്ച് ചേർക്കുക. ഈ ഗ്ലിസറിൻ ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കുമ്പളകൾ പെട്ടെന്ന് പൊട്ടാണ്ടിരിക്കാനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അധികം വെള്ളം ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഇത്രത്തോളം വെള്ളം എടുത്താൽ മതി. ഇനി നമുക്കൊരു ടീസ്പൂൺ അങ്ങ് ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം കേട്ടോ. ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ലിക്വിഡ് സെറ്റായിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ അതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത അടപ്പില്ലേ, ആ ഒരു അടപ്പിൻ്റെ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ലിക്വിഡ് ആ കളർ അവർ തന്ന ലിക്വിഡിൻ്റെ കളറും പച്ച തന്നെയാണ് കേട്ടോ, ഒരേ കളർ തന്നെയാണ്. അപ്പോൾ മനസ്സിലാക്കി നമ്മൾ ടെസ്റ്റ് ചെയ്യാറായിട്ടുണ്ട്. നമ്മുടെ ലിക്വിഡിൽ നമ്മളുണ്ടാക്കിയ ലിക്വിഡിൽ ഇത് മുക്കിയിട്ട് ഓണാക്കുമ്പോൾ നോക്കിയേ, വാവ്, കുറേ കുമ്പളകൾ വരുന്നുണ്ട് കേട്ടോ. മറ്റേ ലിക്വിഡിനായിട്ടും കുറേ കുമ്പളകൾ വരുന്നുണ്ട്. ഒമ്പോ ഓക്കെ, ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ച കാശില എന്നുള്ളത് 3 രൂപയുടെ ഒരു ദീദി ഷാമ്പു വാങ്ങിച്ചിട്ട് നോക്കി ഇതേപോലെ ഐറ്റം ഉണ്ടാക്കുകയാണ് കേട്ടോ. എന്തോരാ കുമ്പളകളാ, എൻ്റെ അമ്മോ, എന്തോരാ നോക്കി. അപ്പം നമ്മളുടെ എക്സ്പീരിയൻസൊക്കെ വിജയിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഉണ്ടാക്കിയാലും കുമ്പളകളൊക്കെ വരും കേട്ടോ, കണ്ട. അപ്പോൾ ആ കുമ്പളകൾ വാങ്ങിക്കുന്നത് നല്ലത്, അല്ല ആ ഒരു ലിക്വിഡ് വാങ്ങിക്കുന്നത് നല്ലത് ഈ സംഭവം തന്നെയാണ് കേട്ടോ. ഫ്രണ്ട്സ് നോക്കിയാൽ ഒരുപാട് കേട്ടോ. മറ്റേ സംഭവം യൂസ് ചെയ്യാനായിട്ട് നന്നായിട്ട് എനിക്ക് ബബിള് പോകണ്ടിട്ടോ. നോക്കിയാൽ എന്തോരം ബബിള് കണ്ടോ, ഒരുപാട് പോകുന്നുണ്ട്. മറ്റു യൂസ് ചെയ്യുമ്പോൾ ഇത്ര അധികം പോകുന്നില്ല കേട്ടോ. അപ്പം നമ്മളുണ്ടാക്കുന്ന ലിക്വിഡ് നല്ലത്, അത് കാശെടുത്ത് വാങ്ങിക്കണ്ട. പക്ഷേ മെഷീൻ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ലോ ബഡ്ജറ്റ് ആയാലും മെഷീൻ അടിപൊളിയാണ്. ഇത്തിരി വെയിറ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ കളിക്കാനൊക്കെ പറ്റും. പക്ഷേ ഇത് കയറി ചവിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ പെട്ടെന്ന് ഡാമേജ് ആവും, പൊട്ടും, ചിലപ്പോൾ കാലുമൊക്കെ കയറും. അപ്പോൾ കുഴപ്പമില്ല, പിള്ളേർക്കൊക്കെ നല്ല രീതിയിൽ കളിക്കാൻ പറ്റുന്നത് കിട്ടുന്നൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. നമ്മളുടെ ഐറ്റം അടിപൊളിയായിട്ടാണ് നോക്കിയാൽ എന്തോരം കുമ്പളകളെ പോണ്. അപ്പം നമുക്ക് അവർ തന്നൊരു ലിക്വിഡ് ഉണ്ട്, അത് ഉപയോഗിച്ച് ചെയ്യാനായിട്ടും കൂടുതൽ കുമ്പളകൾ നമ്മൾ ഉണ്ടാക്കിയ ഒരു ലിക്വിഡില്ലേ, ഇപ്പോൾ ദിദി ഷാമ്പു ഒക്കെ ഉപയോഗിച്ചിട്ട് അത് വെച്ച് ചെയ്യാൻ കൂടുതൽ കുമ്പളകൾ പോകുന്നുണ്ട്. ഒരു എന്തോരം പോണെന്നൊക്കെ കണ്ട, കുറേ പോകുന്നുണ്ട്. അപ്പോൾ അതാണ് നല്ലത്. അപ്പോൾ ഇത് ഇപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ഉണ്ടാക്കാം, അതധികം വില ഒന്നും വരുന്നില്ല. അപ്പോൾ നോക്കിയാൽ കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് വാങ്ങിക്കാൻ ലിങ്കൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ചെക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാമെന്നാണ് കേട്ടോ. 200 രൂപ വരെ വരണുള്ളൂ ഈ ഒരു ഐറ്റത്തെ. അപ്പോൾ ഇന്ന് വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. പക്ഷേ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുക, അപ്പോൾ വലിയൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി വേണ്ടി ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ബെൽ ജസ്റ്റ് എനേബിൾ ചെയ്തിട്ട് ഞാൻ പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലേ ലൈക്ക് ചെയ്യട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്തോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.